ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു അടിപൊളി എഗ് പെപ്പർ റോസ്റ്റ് ഉണ്ടാക്കാം. കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്തിട്ടുള്ള നല്ലൊരു എഗ് റോസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്ക് ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കണേക്കാൾ മുന്നായിട്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിലും ഓൾ എന്നുള്ള ഓപ്ഷനിലും കൂടിയിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഒരു സോസ് പാനിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് 4 മുട്ട വേവിച്ചെടുക്കാം. 4 or 5 നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഒരു 12-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് എഗ്ഗ് നന്നായിട്ട് വെന്ത് വരും, നല്ല ഹാർഡ് ബോയിലായിട്ട് വരും. അന്നേരത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ചൂടുവെള്ളം അങ്ങ് കളയുക. എന്നിട്ട് ഇതിലേക്ക് നല്ല പച്ചവെള്ളം, നോർമൽ പൈപ്പ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് തണുത്ത് വരും. അന്നേരം നമുക്കിതിൻ്റെ ഷെല്ലൊക്കെ പൊളിച്ചെടുക്കാം കേട്ടോ. ഈ അറ്റം ഭാഗം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടുമ്പോഴത്തേക്ക് ഒന്ന് മുറിഞ്ഞു വരും. അന്നേരം അതിങ്ങനെ അടർത്തി റൗണ്ടായിട്ട്, നമ്മൾ ഓറഞ്ചൊക്കെ തൊലിച്ചെടുക്കത്തില്ല, ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കുക. അല്ലാതെ അവിടെ നിന്ന് ഇവിടെ നിന്നൊന്നും പൊളിച്ചെടുക്കരുത്. ഇങ്ങനെ റൗണ്ടായിട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അധികം പൊട്ടൊന്നും ഇല്ലാണ്ട് ക്രാക്ക് ആവാണ്ട് നമുക്ക് ഈ എഗ്ഗ് കിട്ടും, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതിനുശേഷം ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റോസ്റ്റ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കട്ടിയുള്ളൊരു പാൻ വെച്ചിട്ട് ചൂടാക്കാം. ഇതിലേക്ക് ഒരു 2.5 അല്ലെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു 1/2 ടീസ്പൂണോളം കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കൂടെ തന്നെ ഒരു 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു കൂട് നാടൻ വെളുത്തുള്ളി ചതച്ചെടുത്തത്, ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ, വലിയ അല്ലിയല്ല, ചെറുതാണ്. ഇത് ഏകദേശം 1.5 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇത് ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ നമുക്ക് ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചത് ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കൊരു 2 പച്ചമുളക്, എരിവ് കുറഞ്ഞ പച്ചമുളകാണ്, 2 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ഒരു 30 സെക്കൻഡ് നേരത്തേക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്നും കളറൊന്നും ചേഞ്ച് ആവണ്ട, ജസ്റ്റ് ഒന്ന് പച്ചമുളക് ഒന്ന് മാറി വന്നാൽ മാത്രം മതി. അതിനുശേഷം നമുക്കൊരു 3 വലിയ സവാള കനം കുറഞ്ഞരിഞ്ഞത് ആഡ് ചെയ്യാം. ഇപ്പോൾ ഈ സവാള കാണുമ്പോൾ നിങ്ങൾക്ക് കുറേ ഉള്ള പോലെ തോന്നും കേട്ടോ, പക്ഷേ വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പകുതി പോലും കാണില്ല കേട്ടോ. ഇത് ഇത്രയും നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വഴണ്ട് വരണത് വരെ കുക്ക് ചെയ്യണം. സവാള നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കാണ് കേട്ടോ ഈ റോസ്റ്റിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് വഴറ്റാം. പിന്നെ ഒരു 1/2 ടീസ്പൂണിൽ താഴെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. നോക്കിയേ, ഈ ഒരു പരുവത്തിൽ വഴണ്ട് വന്നിട്ടുണ്ട്, കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. മല്ലിപ്പൊടി നമുക്ക് കുറച്ച് മതി കേട്ടോ, കാരണം ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ 1/4 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഫെനൽ പൗഡർ ആഡ് ചെയ്യാം. പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യാം. മുളക് പൊടി നമ്മൾ ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യാം. ഇതിപ്പോൾ നോർമലാണേ. പിന്നെ 1/2 ടീസ്പൂണല്ലേ ആഡ് ചെയ്യണുള്ളൂ, അങ്ങനെ വലിയ എരിവൊന്നും ഇതിൻ്റെ ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കുരുമുളകിൻ്റെ പൊടി. കുരുമുളകിൻ്റെ പൊടിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാനിത് കുരുമുളക് കല്ലിലൊന്ന് ഇടിച്ചെടുത്തേക്കുവാണ്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ അറിയാൻ പറ്റും, കണ്ടോ, നല്ല തരിതരിയായിട്ട് ഇങ്ങനെ വല്ലാണ്ട് പൗഡർ ആവാണ്ടാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അതായത് ഫൈൻ പൗഡർ ആക്കാണ്ട് എടുക്കുക കേട്ടോ. ഫ്രഷായിട്ട് ഇതുപോലെ ചതച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. നമുക്കതിൻ്റെ മണവും രുചിയൊക്കെ പോവാണ്ട് കിട്ടും. അതല്ല ഇനിയിപ്പോൾ നിവർത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള യൂസ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഒരു വലിയ ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് രുചിച്ച് നോക്കിയിട്ട് പിന്നീട് വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ചെറുതീയിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അന്നേരത്തേക്ക് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരും. ആ ഒരു സ്മെല്ല്, നല്ലൊരു നാടൻ സ്മെല്ലൊക്കെ വന്നു തുടങ്ങും. പൊടികളൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങും. കണ്ടോ, ഈ ഒരു പരുവെത്തുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു വലിയ തക്കാളിയാണ് ആഡ് ചെയ്യണം കേട്ടോ. ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 എണ്ണം എടുത്തോളൂ. നമുക്കിത് വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും നേരം ലോ ഫ്ലെയിമിലായിരുന്നു, നമുക്കത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് തക്കാളി നന്നായിട്ട് വേവണത് വരെ കുക്ക് ചെയ്യാം കേട്ടോ. ചെറിയ പീസായിട്ടല്ലേ നമ്മൾ തക്കാളി കട്ട് ചെയ്തത്, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴണ്ട് വരും. നോക്കിയേ, കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് സോഫ്റ്റായിട്ട് ആ ഒരു മസാലയിലോട്ട് അങ്ങ് ചേരും. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഗ്രേവിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് റോസ്റ്റ് ആണെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളം ആവശ്യമില്ല. ഞാനൊരു 3/4 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഏകദേശം ഒരു 200 ml വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂട് വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിക്കാം.
അപ്പോൾ ഈ ഗ്രേവി നന്നായിട്ട് വെട്ടിത്തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എഗ്ഗ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ തന്നെ ഇതിലേക്ക് ഇടണമെങ്കിൽ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 3 സൈഡും ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇടാം. അതല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ 2 പീസാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് കട്ട് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിലാണ് എഗ്ഗിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഈ ഒരു മസാലയിലേക്കൊക്കെ ഒന്ന് പിടിക്കുക, ഈ ഒരു റോസ്റ്റിലോട്ട് പിടിക്കുക. അപ്പോൾ എഗ്ഗ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ റെസ്റ്റോറൻറ്റിലൊക്കെ എങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എഗ്ഗിൻ്റെ ടേസ്റ്റ് ഈ ഗ്രേവിയിലേക്ക്, ഈ ഒരു റോസ്റ്റിലോട്ട് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ എഗ്ഗിൻ്റെ ആ യെല്ലോ പാർട്ടുണ്ടല്ലോ, മഞ്ഞക്കരു, അതൊന്ന് പൊടിച്ചിട്ട്, എല്ലാമല്ല, ഇപ്പോൾ 4 എഗ്ഗാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരെണ്ണത്തിൻ്റെത് മാത്രം എടുത്തിട്ട് ആ ഒരു യെല്ലോ പാർട്ട് എടുത്തിട്ട് നന്നായിട്ട് സ്മൂത്താക്കിയിട്ട് ഇതിലങ്ങ് ആഡ് ചെയ്ത് കൊടുക്കും, നന്നായിട്ട് ഉടച്ചു കൊടുക്കും. അപ്പോൾ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, എഗ്ഗിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടാവും. നമ്മൾ അറിയുമില്ല അത് കഴിക്കുമ്പോൾ, അതിനകത്ത് അത് പൊടിച്ചിട്ടിട്ടുണ്ടെന്ന് നമ്മൾ അറിയ പോലും ഇല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ചിലരുണ്ടാവില്ലേ എഗ്ഗിൻ്റെ മഞ്ഞ കഴിക്കാത്ത ഒരുപാട് പേരുണ്ടാവും, അപ്പോൾ അവർക്കത് ശരിയായി വരില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണില്ല, കാരണം ഓൾറെഡി എഗ്ഗ് നമ്മൾ കട്ട് ചെയ്തിട്ടല്ലേ ഇട്ടിരിക്കണത്, അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങിക്കോളും. പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂണിന് താഴെ ഗരം മസാലയും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് പോരാന്നാണ് കേട്ടോ തോന്നിയത്, അപ്പോൾ ഞാനൊരു 2 നുള്ളു ഉപ്പും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഓൾമോസ്റ്റ് ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നന്നായിട്ട് വറ്റി നന്നായിട്ട് കുറുകിയിട്ടുള്ള ഒരു ഗ്രേവി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ 1/2 കപ്പ് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നല്ലോണം കട്ടിയുള്ള ഗ്രേവി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് അല്പം ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. ഇത് പ്യുവർലി ഓപ്ഷണലാണ്, പക്ഷേ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് നമ്മുടെ മുട്ട റോസ്റ്റിന് കിട്ടും. അത് ഒരുപാടൊന്നും വേണ്ട, ഏകദേശം ഇതിപ്പോൾ ഒരു 3/4 ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. ഒരൊറ്റ സാഷേ, ഒരു ചെറിയൊരു സാഷേ ടൊമാറ്റോ കെച്ചപ്പ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പുളിയും ഒരു ചെറിയ മധുരവും എല്ലാം കൂടിയിട്ട് ചേരുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. ഇനിയിപ്പോൾ ഇത് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കിക്കോളൂ. ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്താലും മതി കേട്ടോ അതിന് പകരമായിട്ട്. ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, എല്ലാത്തിൻ്റെ ഫ്ലേവറും അങ്ങ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റോസ്റ്റ് റെഡിയാണ്, എണ്ണയൊക്കെ മേലെ തെളിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എല്ലാത്തിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിലും ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.